മട്ടന്നൂർ അരോമ റിസോർട്ടിൽ നടത്തിയ നേച്ചേഴ്സ് ടച്ചിലെ 2 days വർക്ക്ഷോപ്പ് ഗോൾ സെറ്റിംഗ് ആൻഡ് മെന്ററിംഗിൽ ഞാൻ പങ്കെടുത്തിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഉള്ളിലുള്ള ഒരുപാട് കഴിവ് നമുക്ക് ഈ സദസ്സിലൂടെ തിരിച്ചറിയാൻ പറ്റി. ഈ 2 ദിവസത്തിനുള്ളിലാണ് ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെ എൻ്റെ കഴിവുകൾ അറിഞ്ഞൊരു ദിവസമേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. വർക്ക്ഷോപ്പിൽ ഞാൻ പങ്കെടുത്തു. നല്ലൊരു അനുഭവമായിരുന്നു അത്. ടൈം മാനേജ്മെൻറ്റ്, പിന്നെ എക്സാം ടെക്നിക്സ്, അങ്ങനെ പലതരം കാര്യങ്ങൾ വിജില മാം നമ്മെ പഠിപ്പിച്ചു. നേച്ചേഴ്സ് ടച്ച് നടത്തിയ ഗോൾ സെറ്റിംഗ് ആൻഡ് മെന്ററിംഗ് എന്ന 2 days വർക്ക്ഷോപ്പ് ക്ലാസ്സിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. വളരെ നല്ല ക്ലാസ് ആണത്. നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. പിന്നെ സ്റ്റേജ് ഫിയറും കൂടി മാറും. പിന്നെ പല കാര്യങ്ങളും ഇവിടുന്ന് പഠിക്കാൻ പറ്റി നേച്ചേഴ്സ് ടച്ചിൽ നിന്ന്.